അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് നമ്മൾ ചട്ടി പൊറോട്ടയുടെ ഫില്ലിങ്സും പിന്നെ അതുപോലെ നമ്മുടെ പൊറോട്ടയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഞാൻ ആദ്യം പൊറോട്ടയുടെ റെസിപ്പിയാണ് കാണിക്കുന്നത്. അപ്പോൾ ഞാൻ ഇതിലേക്ക് അര സ്പൂൺ ഉപ്പ്, ഒരു സ്പൂൺ പഞ്ചസാര, ഒരു സ്പൂൺ പാൽപ്പൊടി, നമ്മുടെ പാലായിരുന്നു ചേർക്കേണ്ടത്. അപ്പോൾ ഞാനിവിടെ പാൽപ്പൊടിയാണ് ചേർക്കുന്നത്. അതിനുശേഷം ഒരു സ്പൂണ് സൺഫ്ലവർ ഓയിൽ. നമ്മൾ ഒരിക്കലും നമ്മുടെ പൊറോട്ട ഉണ്ടാക്കാനായിട്ട് നമ്മൾ വെളിച്ചെണ്ണ എടുക്കരുത്. പിന്നെ നമ്മൾ ഒരു മുട്ട ഒന്ന് പൊട്ടിച്ചു കൊടുക്കാം. ഇനി അതിലേക്ക് ആവശ്യത്തിന് വെള്ളമാണ് ചേർക്കുന്നത്. ഇനി അതിലേക്ക് ഒരു അര കിലോ മാവ്, മൈദാ മാവാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. എന്നാൽ ഞാൻ ഇങ്ങനെ ചപ്പാത്തിക്ക് മാവ് ഒഴിക്കുന്ന പോലെ നിന്ന് കുഴച്ചെടുക്കാം. ഇപ്പോൾ മാവ് ഒഴിച്ചെടുത്തതിന് ശേഷം ഞാൻ സൺഫ്ലവർ ഓയിൽ വെച്ചൊന്ന് ഗ്രീസ് ചെയ്യുകയാണ്. സൺഫ്ലവർ ഓയിൽ വെച്ച് ഗ്രീസ് ചെയ്തതിന് ശേഷം 4-5 മണിക്കൂർ നമുക്കിത് മാറ്റി വയ്ക്കാം. 4-5 മണിക്കൂർ കഴിഞ്ഞിട്ട് നമ്മൾ ടേബിൾ ടോപ്പിൽ നമുക്ക് സൺഫ്ലവർ ഓയിൽ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. എന്നാൽ നമ്മൾ മാ എടുത്ത് വയ്ക്കാം കേട്ടോ. നമുക്ക് നല്ലപോലെ ഒന്ന് പരത്തിയെടുക്കാം. എന്നിട്ട് നമ്മൾ ഒരു നൈഫ് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് വരഞ്ഞു കൊടുക്കാം. വരഞ്ഞു കൊടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് അടുപ്പിക്കാം കേട്ടോ. എന്നിട്ട് ഇതേപോലെ ഒന്ന് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് റോൾ ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്കൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം ഇതുപോലെ. ഇനി അടുത്ത വേള സൺഫ്ലവർ ഓയിൽ ഒഴിച്ചതിന് ശേഷം നമ്മുടെ പൊറോട്ട ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ വെള്ളം ഞാൻ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതേ നമുക്കിത് മറിച്ചിടാമേ. ഇപ്പോൾ ഇത് നമ്മളെ പൊറോട്ട കണ്ടില്ലേ, നല്ല ലെയർ ലെയർ ആയിട്ടുള്ള പൊറോട്ടയാണ്. അപ്പോൾ ഇതുപോലെ എല്ലാ പൊറോട്ടയും നമുക്കൊന്ന് ചുട്ടെടുക്കാം. അപ്പോൾ എല്ലാ പൊറോട്ടയും ചുട്ടെടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് നമുക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ പൊറോട്ടയൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് ചട്ടി പൊറോട്ട ഫില്ലിങ്സ് നോക്കാം. അപ്പോൾ ഞാൻ ഇവിടെ ചട്ടി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വാഴയില വെച്ച് കൊടുക്കാം. ഞാനിതിൽ 2 പൊറോട്ട ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം തേങ്ങ കുത്തിട്ട് വരുത്ത ബീഫ് കറിയാണ് കേട്ടോ ഇത്. അതും ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ എൻ്റെ മേളിൽ 2 പൊറോട്ട ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി എൻ്റെ മേളിൽ 2 പുഴുങ്ങിയ മുട്ട വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മുടെ ബീഫ് കറിയുടെ ഗ്രേവി ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാൻ എൻ്റെ മണ്ണിൽ 2 പൊറോട്ട വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ചിക്കൻ ഫ്രൈ ആണ് ഞാൻ വെച്ച് കൊടുക്കുന്നത്. ചിക്കൻ ഫ്രൈ വെച്ച് കൊടുത്തതിന് ശേഷം 2 പൊറോട്ട വെച്ചൊന്ന് വെച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് ഞാൻ എൻ്റെ മണ്ണിൽ മല്ലിയില, അതുപോലെ സവാള, മുന്തിരി, കാഷ്യൂനട്ട് ഒന്ന് നേരിൽ വറുത്തെടുത്തതൊന്ന് വെച്ച് ഗാർണിഷ് ചെയ്യുകയാണ്. എന്നിട്ട് ഞാനൊരു അപ്പോൾ ഇല വെച്ച് കെട്ടിയതിന് ശേഷം ഞാൻ ഒരു 5 മിനിറ്റ് ലോ ഫ്ലെയിമിൽ നമ്മുടെ അടുപ്പത്ത് വെച്ചൊന്ന് ചൂടാക്കിയെടുക്കുകയാണ്. അപ്പോൾ 5 മിനിറ്റ് ഞാൻ ലോ ഫ്ലെയിമിൽ വെച്ചൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ ഈ വീഡിയോ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യണം. അപ്പോൾ എൻ്റെ ഈ വീഡിയോ കണ്ടതിന് നന്ദി.